ഹൗസ് ഇറ്റ്? സൂപ്പറാ. ഇതാണ് ബീഹൈവിൻ്റെ റഷ്യൻ ഹണി കേക്ക്. ക്ലാസിക്, സാഫ്രോൺ, കോഫി, അങ്ങനെ 3 അടിപൊളി ഫ്ലേവേഴ്സ് ഉള്ള റഷ്യൻ ഹണി കേക്ക്. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഇവരുടെ ക്ലാസിക് ഹണി കേക്കാണ്. നമ്മുടെ ഹോസ്റ്റലിലുള്ള എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട ഒരു കേക്ക് ഉണ്ടെങ്കിൽ അത് ഈ ബീഹൈവിൻ്റെ ഹണി കേക്ക് മാത്രമാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കാം. താങ്ക് യു.